3.5 ഇഞ്ച് വീതിയിലും 4 ഇഞ്ച് നീളവുമുള്ള രണ്ട് പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നാല് സൈഡും സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ 2 ഇഞ്ച് വീതിയും 3 ഇഞ്ച് നീളവുമുള്ള തുണി എടുത്തിട്ട് അതിൻ്റെ നല്ല വശം നീളത്തിൽ വരുന്ന രീതിയിൽ നടുമടക്കിയിട്ട് ആ സൈഡൊന്ന് അടിച്ചിട്ട് മറിച്ചെടുക്കണം. അതായത് ഇതുപോലെ ഈ ആദ്യം അടിച്ച തുണിയുടെ ഒരു തുണി പീസ് വരുന്ന രീതിയിലൊന്ന് കൈപ്പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അതൊന്ന് മറിച്ചിടാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് തുണിമേ മാത്രമേ കട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ആ തുണി ഒന്ന് മറിച്ചിട്ടിട്ട് കത്രിക ഉപയോഗിച്ചിട്ട് അതിൻ്റെ 4 എഡ്ജൊക്കെ ഒന്ന് കുത്തി കൊടുത്തിട്ട് അതൊന്ന് ശരിയാക്കി എടുക്കുക. അതിനുശേഷം സൂചി നൂലെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നോക്കിയിട്ട് ഒരു കൈത്തുന്നൽ കൊടുക്കുക. എന്നിട്ടത് വിരിക്കുമ്പോൾ നമുക്കൊരു ബോർഡർ ഷേപ്പിൽ കിട്ടും. അതിനുശേഷം ആ നൂലുകൊണ്ട് തന്നെ 2 ചുറ്റ് കൊടുത്തൊന്ന് ടൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ബോർഡർ ഷേപ്പായിട്ടുണ്ട്. ഇനി ആ മറ്റേ തുണി വെച്ചിട്ട് നമുക്ക് സെൻറ്ററിലൊരു ബാൻഡ് പോലെ കൊടുക്കണം. അപ്പോൾ ഇതുപോലെ സെൻറ്ററിൽ വെക്കുക. എന്നിട്ടൊന്ന് ചുറ്റുക, ഒരു വട്ടം രണ്ട് വട്ടം ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ബാക്കി വരുന്ന തുണി ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ബാലൻസ് വരുന്ന സൂചി നൂലും ഉപയോഗിച്ചിട്ട് അതൊന്ന് തുന്നിക്കൊടുക്കുക. നന്നായി തുന്നിക്കൊടുത്ത് കെട്ടിട്ട് കൊടുത്താൽ നമ്മുടെ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇത് ഞാനൊരു ഫ്രോക്കുമ്പയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് കാരണം ചെറിയ സൈസിലാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് അളവ് മാറ്റിയെടുത്തിട്ട് വലിയ സൈസിൽ ഹെയർ ബാൻഡ് മേക്കൊക്കെ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് തയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്ച്ചു നോക്കുക. വളരെ സിമ്പിളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.